ഹലോ ഗായ്സ്, വെൽക്കം ടു മൈ യൂട്യൂബ് ചാനൽ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ഡേ ഇൻ മൈ ലൈഫാണ് കേട്ടോ. അപ്പോൾ രാവിലെ നീറ്റപ്പോൾ തന്നെ മുറ്റത്തിൻ്റെ കോലമാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. ഇന്നലെ ഭയങ്കര മഴയൊന്നുണ്ടായിരുന്നു, അതിലുണ്ടായ കോലാഹലങ്ങളാട്ടോ ഇത്. പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ, രാവിലെ തന്നെ ഭയങ്കര മടിയായിരുന്നു. അങ്ങനെ അരമണിക്കൂറത്തെ പരിശ്രമത്തിനൊടുവിൽ മുറ്റതാ ഇങ്ങനെ എടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. കുളിയിൽ വെച്ചാൽ മേല് കഴുകിയിട്ടുള്ളൂ. വൈകുന്നേരം കുളത്ത് പോയിട്ടാട്ടോ തല നനച്ച് കുളിക്കുക. മുടി കൊഴിച്ചിൽ കാരണം പൈപ്പത്തെ വെള്ളം യൂസ് ചെയ്തിട്ട് നല്ല മുടി കൊഴിച്ചിലുണ്ട്. അപ്പോൾ കുളത്ത് പോയിട്ട് കുളിച്ചിട്ട് വരിക. പിന്നെ പ്രത്യേകിച്ച് ക്രീമൊന്നും തേക്കുന്നില്ല. നമ്മൾ പോൺസിൻ്റെ ഒരു ക്രീമും പിന്നെ വാസ്ലിൻ്റെ ലിപ് ബാമും മാത്രമേ തേക്കണുള്ളൂ കേട്ടോ. പിന്നെ അമ്മ ദോശ ഉണ്ടാക്കി തന്നു കേട്ടോ. ഇന്നലത്തെ ചിക്കനും ഉണ്ടായിരുന്നു, അപ്പോൾ അതിൻ്റെ ബാക്കിയും കൂടെ കൂട്ടിയിട്ടാട്ടോ കഴിച്ചത് രാവിലെ. ഇവിടെ വീടിൻ്റെ അവിടുത്തെ ഒരു ചെറിയ ഷോപ്പിൽ ഞാൻ ബില്ലടിക്കാൻ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോകുമ്പോഴുള്ള കുറച്ച് കാഴ്ചകളായിട്ട് കാണിച്ചിരുന്നത്.